ഹായ് ഓൾ, വെൽക്കം ടു റാബിയാസ് വേൾഡ്. ഞാനിന്നൊരു പഴനർച്ചേൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ചാനൽ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബിൻ്റെ അടുത്തൊരു ബെല്ലൈക്കൺ കാണും, അതൊന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ പഴനർച്ച എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. നോമ്പായിട്ട് പഴനർച്ച ഉണ്ടാക്കാത്തവരും ആരും ഉണ്ടാവില്ല. എന്നാലും കുറച്ചൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു പഴനർച്ച കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതിന് വേണ്ടത് ഒരു മുറി തേങ്ങ, അതിലേക്കൊരു 8 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ഏലക്കായ ഇട്ട് കൊടുക്കണേ. പഞ്ചസാര വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ, നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച്. എന്നിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ലേശം ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ഒഴിച്ചു കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ആക്കിക്കൊണ്ടിരിക്കുക. ഇതിൽ കുറച്ച് കാഷ്യൂനട്സും പിന്നെ മുന്തിരിയൊക്കെ ഇടണേ നല്ലതായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ പഴം നല്ല തൊലിയൊക്കെ ഉരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ 3 സൈഡും ഒന്ന് കീറി കൊടുക്കുക, അതായത് നല്ല ലെങ്ത്തായിട്ട് തന്നെ ലെങ്ത്തിൽ തന്നെ കീറി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ കുറച്ചൊന്ന് വിടർത്തി വെച്ചതിന് ശേഷം അതിലേക്ക് ഈ ഫില്ലിങ്സ് നിറച്ച് കൊടുക്കുക. അപ്പോൾ ഈ തേങ്ങ നല്ല ക്രിസ്പി ആയിട്ടാണ് ഞാൻ വാട്ടിയെടുത്തിട്ടുള്ളത്. മറ്റേ നമ്മൾ സാധാ പഴം നിറച്ചതിന് ഇത്ര ക്രിസ്പി ആവില്ല. ഇങ്ങനെ ക്രിസ്പിയായി നിൽക്കുന്നതിനോണ്ടാണ് അത് നറുക്കുമ്പോൾ അതിൻ്റെ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വന്നത്. പക്ഷേ ഇത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, ഇങ്ങനെ ക്രിസ്പി ആയിട്ട് വറുക്കുമ്പോൾ. പിന്നെ പഴം ഒരു നല്ല പച്ചപ്പഴം വാങ്ങരുത് കേട്ടോ, ഒരു ഏകദേശം ഒരു മീഡിയം സൈസ് ഒരു പഴുത്തതായിരിക്കണേ. അപ്പോൾ അതായി ഫില്ലിങ് അതിൻ്റെ എല്ലാ ആ കീറിയ ഭാഗത്തൊക്കെ നിറച്ചു കൊടുക്കുക. ഇങ്ങനെ ബാക്കി വരുന്ന ഓരോന്നും ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനിയും ചാനൽ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. ഇനി ഇതിൽ ഈ തേങ്ങയിൽ വേണമെങ്കിൽ റവ ഇട്ടാലും നല്ല ടേസ്റ്റാണ്. റവ അവിലൊക്കെ ഇടുന്ന ആൾക്കാരുണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ മിക്സിങ് ആയിട്ട്. പക്ഷേ കുറച്ചൊരു ടേസ്റ്റ് മുന്നിൽ നിൽക്കാൻ ഇങ്ങനെ തേങ്ങ മാത്രം ഇടുമ്പോഴായിരിക്കുന്ന എനിക്ക് തോന്നുന്നത്. പിന്നെ ഇത് നമുക്ക് കവർ ചെയ്ത് പൊരിക്കാൻ ആവശ്യമായ ഫില്ലിങ്സ് തയ്യാറാക്കുക. ഇതിന് വേണ്ടി ഞാൻ 1 കപ്പ് മൈദാണ് കേട്ടോ എടുത്തത്. ഇതിലേക്ക് ഒരു 6-7 ടീസ്പൂണോ എടുത്ത് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 ലേശം ഉപ്പും. അതൊന്ന് മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അത് വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ മിക്സ് ആക്കി എടുത്താൽ മതി. നല്ലൊരു തിക്കായിട്ടുള്ള ബാറ്റർ ആയിരിക്കണം കേട്ടോ. അധികം ലൂസാകുമ്പോൾ അത് പഴത്തിൻ്റെ മേലെ അങ്ങനെ പിടിക്കില്ല, അധികമാകുമ്പോൾ നല്ലോണം ആ പിടിച്ച് നിന്നോളൂ അവിടെ. വെള്ളമൊഴിക്കുമ്പോൾ ഒന്നായിട്ട് ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ ആ ബാറ്ററി ശരിയാക്കാൻ കഴിയില്ല. കുറച്ച് ആവശ്യത്തിന് വെള്ളമൊഴിച്ചങ്ങാണ്ട് റെഡിയാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതാ ബാറ്ററി ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് പഴം അതിലേക്ക് വെച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക.
അപ്പോഴേക്കൊരു പാൻ എടുപ്പ് തേച്ച് ചൂടാക്കിയിട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ടാവണേ. അപ്പോൾ അതങ്ങനെ ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ പഴവും ചെയ്തെടുക്കുക. ഇടുമ്പോൾ എന്തായാലും ശ്രദ്ധിക്കണേ, കാരണം പഴയതിനോണ്ട് ഇങ്ങനെ സ്ലിപ്പായി പോകാനൊരു ചാൻസ് ഉണ്ട്. ബിഗിനേഴ്സൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും നല്ലോണം ശ്രദ്ധിച്ചോളി. അപ്പോൾ ഇത് താഴെ ഭാഗം നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഫ്ലെയിം ലോ ഫ്ലെയിം അല്ല സോറി ഹൈ ഫ്ലെയിമിലാക്കി വെക്കരുത് കേട്ടോ. എപ്പോഴും ഒരു മിഡിൽ ടു ഹൈ ഫ്ലെയിമിലാക്കി ഇങ്ങനെ വെച്ച് കൊടുക്കണേ. മറ്റേ പെട്ടെന്ന് കരണ്ടി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് രണ്ട് സൈഡും നല്ല റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നല്ല ക്രിസ്പി പഴനിറച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒക്കെ പറയണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി വേറൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ, താങ്ക്സ് ഫോർ വാച്ചിങ്.